ഹലോ കിരൺ, കഴിഞ്ഞ ദിവസം അതിരപ്പള്ളി പദ്ധതിയെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അതിരപ്പള്ളി പദ്ധതിയെക്കുറിച്ച് പറയാം, പക്ഷേ അതിനു മുമ്പ് ഞാൻ ചാലക്കുടി പുഴയെ ഒന്ന് പരിചയപ്പെടുത്താം വളരെ ലഘുവായിട്ട്. ഇതാ ഈ കാണുന്നതാണ് അഴീക്കോട് അഴിമുഖം. നമുക്ക് വേണമെങ്കിൽ ഒരു ആലങ്കാരികമായിട്ട് ഇതിഹാസങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമെന്ന് പറയാം. കാരണം പുരാതന മുസിരിസ് ഇതിനടുത്തെവിടെയോ ആയിരുന്നു. 1-ാം നൂറ്റാണ്ടിൽ തന്നെ തോമാശ്ലീഹായിലൂടെ ക്രിസ്തുമതവും ഇവിടെ തോമാശ്ലീഹായുടെ പേരിലൊരു ദേവാലയമുണ്ട്. 1-ാം നൂറ്റാണ്ടിൽ തോമാശ്ലീഹായിലൂടെ ക്രിസ്തുമതവും അതോടൊപ്പം തന്നെ ജൂതമതവും 8-ാം നൂറ്റാണ്ടോടെ ഇസ്ലാം മതവും മാലിക് ബിൻ ദിനാറിലൂടെ ഈ നദീമുഖത്തിലൂടെ ഇതുവഴിയാണ് കേരളത്തിൽ കാലുറപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഐതിഹാസികമായ ഒരു സ്ഥലമെന്ന് തന്നെ പറയണം. പിന്നെ വേണമെങ്കിൽ ഒരു കാര്യം കൂടി പറയാവുന്നത്, നമ്മുടെ ചേരമാൻ പെരുമാൾ നാടുവാണെന്നുള്ള പറയാറ് നമ്മൾ കേരളത്തെക്കുറിച്ചിട്ട്. മഹോദയപുരം എന്ന് പറയുന്ന കൊടുങ്ങല്ലൂർ ആസ്ഥാനമായിട്ടാണ് ചേരമാൻ പെരുമാൾ നാടുവാണിരുന്നതെന്നാണ് പറയുന്നത്. കൊടുങ്ങല്ലൂർ, ഇന്നത്തെ കൊടുങ്ങല്ലൂർ ഈ കാണുന്നതാണ്. ചേരമാൻ പറമ്പ് എന്ന പേരിൽ ഇത് ഇവിടെ ചേരമാൻ പറമ്പ് എന്നും പറയുന്ന പേരിൽ രണ്ട് സ്ഥലങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ചരിത്രകാരന്മാരുടെ വിശ്വാസം അനുസരിച്ചിട്ട് തന്നെ ഈ ചേരമാൻ പെരുമാൾ ഈ മഹോദയപുരം ആസ്ഥാനമായിട്ട് നാടുവാണത്, കേരളമാണത്. അങ്ങനെ ഒരു ചരിത്രം കൂടിയുണ്ട്. അതുകൂടാതെ കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി, കേരളത്തിലെ എന്നല്ല ഭാരതത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും ഒക്കെ ഇവിടെ സമീപത്ത് തന്നെ നിലകൊള്ളുന്നു. അപ്പോൾ ഇത് നദീമുഖം. നദീമുഖത്തിലൂടെ നമുക്ക് ഒരല്പം മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഈ കാണുന്നതാണ് പോർച്ചുഗീസുകാരുടെ കോട്ട. 1503 പണികഴിച്ച കോട്ടയാണ് കാണുന്നത്. ഇത് പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണെങ്കിലും അതിനുശേഷം ഡച്ചുകാരുടെ കയ്യിലെത്തി, ഡച്ചുകാരിൽ നിന്ന് ഇംഗ്ലീഷുകാരുടെ കയ്യിലെത്തി, പിന്നീട് വീണ്ടും കൊച്ചി മഹാരാജാവിൻ്റെ കയ്യിലെത്തി, മൈസൂർ അധിപനായിരുന്ന ടിപ്പു സുൽത്താൻ്റെ കയ്യിലെത്തി, പിന്നെ വീണ്ടും ബ്രിട്ടീഷുകാരുടെ കയ്യിലെത്തി, ഒടുവിൽ നമ്മുടേതായി. ഇപ്പോൾ അവിടെ വളരെ ചെറിയ ചില എന്താ പറയുക, ചില ഇഷ്ടിക കൊണ്ടുള്ള എടുപ്പുകൾ മാത്രമേ കാണാനുള്ളൂ. അതായത് ടിപ്പ് പോകുന്നതിന് മുമ്പ് തകർത്ത് കളഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു ചരിത്ര സ്മാരകം പുഴയോട് ചേർന്നിട്ട് തന്നെയുണ്ട്. ഇനി നമുക്ക് അവിടെ പുഴയിലൂടെ നമ്മൾ കുറച്ചുകൂടി മേലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇളന്തിക്കര എത്തി. ഇതിപ്പോൾ നമ്മൾ ചാലക്കുടി പുഴ മാത്രമല്ല കേട്ടോ കണ്ടുകൊണ്ടിരുന്നത്. അഴിമുഖത്ത് കണ്ടിരുന്നത് ചാലക്കുടി പുഴയുടെയും പെരിയാറിൻ്റെയും, പെരിയാർ ആലുവയിൽ വെച്ചിട്ട് രണ്ടായിട്ട് പകുത്തു പോകുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് വേമ്പനാട്ടുകായലിലേക്കും ഒന്ന് ഇവിടെ നമ്മുടെ ഈ അഴീക്കോട് കൊടുങ്ങല്ലൂർ അഴിമുഖത്തിലേക്കും വരികയാണ് ചെയ്യുന്നത്. ഈ എളന്തിക്കര എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് എന്താ ഇവിടെ വെച്ച് പെരിയാറും ചാലക്കുടിയാറും ഒന്ന് ചേരുന്നു. അതിനുശേഷം താഴോട്ടൊഴുകി കടൽ ലയിക്കുന്നു. അപ്പോൾ ഈ എളന്തിക്കരയ്ക്ക് തൊട്ടുമേലെ ഈ മാഞ്ഞാലിയിൽ വെച്ചിട്ട് ക്ഷമിക്കണം, എന്താ ഇത് പെരിയാറാണ്. പെരിയാറിലൊരു തടയണ കെട്ടിയിട്ടുണ്ട് ഉപ്പ് കയറാതിരിക്കാൻ. ഇവിടെ നിന്ന് ഉപ്പ് ഇവിടെ വരെ വരുള്ളൂ. ഇവിടെ നിന്ന് മേലേക്ക് ഉപ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിരിക്കുന്ന തടയണയാണ് കാണുന്നത്. ഇത് പെരിയാറിൽ. ഇനി നമ്മുടെ ചാലക്കുടിയാറിലേക്ക് വരികയാണെങ്കിൽ ചാലക്കുടിയാറിൽ അത് കണക്കങ്കടവ് പാലമെന്ന് നമ്മൾ പറയും. ഇതൊരു റെഗുലേറ്ററി ബ്രിഡ്ജാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഉപ്പ് പരമാവധി ഇവിടെ വരെ നമുക്ക് ഉപ്പിൻ്റെ ശല്യം ഉണ്ടാകുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഉപ്പിന് കടക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മഴക്കാലത്ത് അത് തുറന്നിടും, വേനലാകുമ്പോൾ നമ്മൾ അവിടെ ഇത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് വെള്ളത്തിൻ്റെ തോത് കുറയുന്നതിനനുസരിച്ച് നമ്മൾ ജലനിയന്ത്രണ സംവിധാനത്തിലൂടെ ഉപ്പ് കയറാതിരിക്കാനുള്ള ഒരു സംവിധാനം ചെയ്തിരിക്കുന്നു.
ഇനി ഇവിടെ നിന്ന് മേലേക്ക് പോയിട്ട് ഓക്കെ, അപ്പോൾ നമ്മൾ എളന്തിക്കരയിൽ നിന്ന് ചാലക്കുടി പുഴയിലൂടെ നേരെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ വളരെയധികം ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണ് പ്രദേശം ഈ പുത്തൻവേലിക്കര പഞ്ചായത്തെല്ലാം. വളരെ ജനവാസമുള്ളതാണ്. ജനങ്ങൾ പ്രധാനമായിട്ടും കുടിവെള്ളത്തിനും കാർഷിക ആവശ്യങ്ങൾക്കെല്ലാം നമ്മുടെ ചാലക്കുടി പുഴയിലെ ജലം തന്നെയാണ് ജീവൻ ധാരണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് പ്രസിദ്ധമായ ചാലക്കുടി നഗരം. ഈ ചാലക്കുടി നഗരത്തിലൂടെ ഒഴുകുന്നു എന്ന പേരിലാണ് ചാലക്കുടി പുഴയ്ക്ക് ചാലക്കുടി പുഴ എന്ന പേര് ലഭിക്കുന്നത് തന്നെ. റെയിൽവേ മേൽപ്പാലം കാണാം. ഇതാ ഈ കാണുന്നത് റെയിൽവേ പാലവും ഇത് നാഷണൽ ഹൈവേ പോകുന്നു. ഇത് ചാലക്കുടി നഗരം. ഈ കാണുന്ന ഈ ഭാഗത്ത് ഈ കാണുന്ന ചാലക്കുടി നഗരമാണ്. ഇനി പുഴയിലൂടെ നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പുഴയിലെ ആദ്യത്തെ തടയണ ഇതെവിടെ കാണാം. സ്ഥലത്തിൻ്റെ പേര് കൂടംപുഴ. കൂടംപുഴ തടയണയാണ് കാണുന്നത്. പ്രധാനമായിട്ടും ഈ സമീപ പ്രദേശങ്ങളിലെ കുടിവെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തുക എന്നത് തന്നെയാണ് ഈ തടയണയുടെ ഉദ്ദേശം. ഇവിടെ നിന്ന് വീണ്ടും മേലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് അടുത്തതായി ഒരു തടയണ കൂടി കാണാം. അത് പരിയാരത്ത്. എന്താ ഇതും തടയണ തന്നെ. ഇതും പറഞ്ഞതുപോലെ സമീപവാസികളുടെ ജലലഭ്യത ഉറപ്പുവരുത്താൻ വേണ്ടി പണിതിട്ടുള്ള തടയണയാണ്. ഇവിടെ നിന്ന് മേലോട്ട് പോകുമ്പോഴേക്കും നമുക്ക് രണ്ട് സൈഡിലും കുന്നും പ്രദേശങ്ങളെല്ലാം കണ്ടു തുടങ്ങാം. കുന്നും മലകളുമായി നദി കുറച്ചൊക്കെ ഒരു ഒരു കാടിൻ്റെ നദിയോരം ഒരു കാടിൻ്റെ സ്വഭാവമൊക്കെ കാണിച്ചു തുടങ്ങുന്നതായിട്ട് കാണാൻ കഴിയും. ഇതാ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഈ കാടിന് ചുറ്റും, അപ്പോൾ നമ്മൾ പുഴ ഈ അരികിലൂടെ തന്നെയാണ് റോഡ് പോകുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് എണ്ണപ്പനത്തോട്ടം. പക്ഷെ അത് പരിസ്ഥിതിക്ക് എന്തൊക്കെ ആഘാതങ്ങൾ വരുത്തുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനില്ല. പക്ഷെ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല എന്ന് പറയാം. കാരണം ഇവിടെ കാടായിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആശിക്കാറുണ്ട്. ഇത് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അതിൻ്റെ പേരെന്താണ് ഒരു സെക്കൻഡ്, അതെ, കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഓയിൽ പാം പ്ലാന്റേഷൻ്റെ കീഴിലുള്ള പ്ലാന്റേഷനാണ് നമ്മുടെ എണ്ണപ്പന തോട്ടം. ഏകദേശം 700 ഹെക്ടറോളം കൃഷി ചെയ്യുന്നുണ്ട്. ഭീമമായ ഒരു ഏരിയ തന്നെ എന്ന് പറയേണ്ടി വരും 700 ഹെക്ടർ എന്ന് പറയുമ്പോൾ. പുഴ ഇവിടെ വളരെ മനോഹരിയാണ്. അങ്ങനെ പാറക്കല്ലുകൾക്കിടയിലൂടെ ചെന്നം പിന്നമൊഴുകുന്ന പുഴ നല്ല രസമാണ്. ഇതാ നമ്മൾ തുമ്പൂർ മുഴി എത്തിയിരിക്കുന്നു. തുമ്പൂർ മുഴി എന്ന് പറയുന്നത് ഒരു വലിയൊരു തടയണ തന്നെയാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ഇത് ഈ പുഴയുടെ വലതുവശം, നമ്മളിപ്പോൾ കാണുന്നതിൻ്റെ ഈ വശം ഇത് എറണാകുളവും ഇത് തൃശ്ശൂരും, രണ്ട് ജില്ലകളാണ്. ഇതിൽ തൃശ്ശൂർ ജില്ലയിൽ കാണുന്ന ഈ പ്രദേശത്തിനെ തുമ്പൂർമുഴി ശലഭോദ്യാനവും ഇത് ഏഴാറ്റുമുഖം എന്നും പറയപ്പെടുന്നു. ഇത് നല്ലൊരു പിക്നിക് സ്പോട്ടാണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ നിന്നും ഇവിടെയും പ്ലാന്റേഷൻ തന്നെയാണ്. ഇവിടെ നിന്ന് മുകളിലോട്ടും നമുക്ക് പുഴയുടെ രണ്ട് സൈഡിലും കാണാൻ കഴിയുക. എന്തായാലും പുഴയുടെ രണ്ട് സൈഡിലും വലിയ മലകൾ കണ്ടു തുടങ്ങാം നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ. ഈ മലകളിലുള്ളതെല്ലാം നല്ല കാട് തന്നെയാണ്, സ്വാഭാവിക വനമാണെങ്കിലും മല ഈ മല ഇറങ്ങിക്കഴിഞ്ഞാൽ ജനവാസമുള്ള പ്രദേശം തന്നെയാണ് ഇതൊക്കെ. തുമ്പൂർമുഴിയിൽ നിന്ന് കുറച്ചുകൂടി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാലക്കുടി പുഴയിലെ ആദ്യത്തെ ഒരു പ്രധാന കൈവഴി എന്ന് തന്നെ പറയാം, കണ്ണൻകുഴിത്തോട് എന്ന് പറയും. ഇത് ഈ പോകുന്ന ഒരു ചെറിയ പുഴ, ചെറിയൊരു അരുവി കണ്ണൻകുഴിത്തോട് എന്ന് പറയാം. അത് ഓർമ്മയിൽ വെച്ചോളൂ. ഇത് പിന്നീട് നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കും. ഇത് വാഴച്ചാൽ ഡിവിഷനിലെ പരിയാരം ഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ചെറുനദിയാണ്.
ചാലക്കുടി പുഴയിൽ വന്നു ചേരുന്നു. അത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് തൊട്ടു താഴെ വളരെ ലോകപ്രസിദ്ധമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇതാ ഈ കാണുന്നതാണ്. ഏകദേശം 90 അടി ഉയരത്തിൽ നിന്ന് കുത്തനെ താഴോട്ട് പതിക്കുന്ന അതിമനോഹരമായ വെള്ളച്ചാട്ടം. നദി ഇവിടെ നിന്ന് വളഞ്ഞ് ഉളഞ്ഞൊഴുകുന്നു. ഇനി ഇത് നമ്മൾ ശ്രദ്ധയിൽ വെക്കേണ്ട ഒരു കാര്യം, ഈ കണ്ണൻകുഴിത്തോട് തുടങ്ങി മുകളിലോട്ട് കയറുന്ന ഭാഗങ്ങളിൽ പുഴയുടെ രണ്ട് വശവും വളരെ സ്വാഭാവികമായ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ പുഴയോരക്കാടുകളാണ്. അത് അതിരപ്പള്ളി തുടങ്ങിയിട്ട് അതിരപ്പള്ളിയിൽ നിന്ന് 5 കിലോമീറ്റർ മുകളിലാണ് ഈ കാണുന്ന വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഇതാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം ഈ കാണുന്നത്. ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടവും പിന്നെ അതിന് മുകളിലോട്ട് പെരിങ്ങൽക്കുത്ത് ഡാം വരെയുള്ള പ്രദേശത്തെ വളരെ അത്യപൂർവമായ ഒരു പുഴയോരക്കാടുകളുടെ ഒരു ആവാസ വ്യവസ്ഥ തന്നെയുണ്ടെന്ന് പറയേണ്ടി വരും. ഇതാ ഈ കാണുന്നതാണ് വാഴച്ചാൽ പാലം. നിർദ്ദിഷ്ട അതിരപ്പള്ളി ഡാം വരാൻ പോകുന്ന പ്രദേശം കൂടിയാണിത്. നിർദ്ദിഷ്ട അതിരപ്പള്ളി ഡാം ഏകദേശം 311 മീറ്റർ നീളത്തിൽ ഇവിടെയാണ് വരിക. അതിരപ്പള്ളി പദ്ധതിയുടെ ഇതാ ഇങ്ങനെയാണ് ജലസംഭരണി ഉണ്ടാക്കുക. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. ഞാൻ പുഴയെ ഒന്ന് പരിചയപ്പെടുത്താൻ മതി. ഇതാണ് പെരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്ന് വരുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് ഇതായി കാണുന്നത്. ഇവിടെ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു പ്രത്യേകത നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കുക, ഇവിടെ വാഴച്ചാൽ പുഴയിൽ ജലലഭ്യത നല്ലവണ്ണമുണ്ട്. ഇതിപ്പോൾ 2016 ജനുവരിയിലെടുത്ത ചിത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പുഴയിൽ വെള്ളമുണ്ടെങ്കിൽ, അതായത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം പെൻസ്റ്റോക്കിൽ നിന്ന് വിടുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഇവിടെ ഇത് നോക്കൂ, പുഴ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു പുഴ കാണാം. ഒരു പരിസ്ഥിതി പ്രവർത്തകരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മരിച്ച പുഴ എന്ന് തന്നെ പറയണം. അപ്പോൾ ഇത് ജലമില്ലാത്ത പുഴയും ജലമുള്ള പുഴയും കാണാം ഇവിടെ നമുക്ക്. ഓക്കെ, നമുക്ക് പുഴയിൽ നിന്ന് ഇനിയും മേലോട്ട് പോകാം. പെരിങ്ങൽക്കുത്ത് പവർ ഹൗസിൽ നിന്ന് കുറച്ച് മേലെ മാറിയിട്ടാണ് പെരിങ്ങൽ അണ. ഈ അണയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1947 കൊച്ചി മഹാരാജാവ് തറക്കല്ലിട്ട ഒരു അണക്കെട്ടാണിത്. 1957 അണക്കെട്ടിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഓർമ്മയിൽ വെക്കേണ്ട കാര്യം, ഇവിടെ നിന്ന് താഴോട്ട് ഒഴുകുമ്പോൾ പുഴയ്ക്ക് ചാലക്കുടി പുഴ എന്നാണ് പേര്. ഇതിന് മുകളിലുള്ള പുഴകൾക്ക് വിവിധ പേരുകളുണ്ട്. നമ്മുടെ പെരിങ്ങൽ അണയുടെ തെക്കേ അറ്റത്ത്, അതായത് നമ്മളിപ്പോൾ കാണുന്ന വലത്തുവശത്ത് തെക്കേ അറ്റത്ത് ഈ കാണുന്ന നദിയാണ് ആനക്കയം നദി. താരതമ്യേന ഒരു ചെറിയ നദിയാണിത്. പക്ഷേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു ജലസമ്പുഷ്ടയായ ഒരു നദിയാണെന്ന് കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോളയാർ ഡാമിൻ്റെ പവർ ഹൗസ് ഇതാ ഈ കാണുന്നതാണ് ഷോളയാർ ഡാം. ഷോളയാർ ഡാമിൻ്റെ പവർ ഹൗസ് ഇതാ ഇവിടെയാണുള്ളത്. ഇതാണ് ഷോളയാർ ഡാമിൻ്റെ പവർ ഹൗസ്. അപ്പോൾ വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം ജലം ആനക്കയൻ നദിയിലേക്കാണ് വിടുന്നത്. അതുകൊണ്ട് തന്നെ ശുഷ്കമായ വർഷപാതം ലഭിക്കുന്ന ഒരു പ്രദേശമായിട്ട് പോലും ആനക്കയൻ നദിയിൽ എപ്പോഴും ജലം കാണാം. നമ്മൾ ഷോളയാറിലേക്ക് പോകുന്ന റോഡ് ഏകദേശം ഈ പരിസരത്ത് എവിടെയോ വെച്ചിട്ട് പുഴയെ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുഴയുടെ വളരെ മനോഹരമായ ഒരു ദൃശ്യം നമുക്ക് അവിടെ വെച്ച് ലഭിക്കുന്നതാണ്. പെരിങ്ങൽ ഡാമിൻ്റെ വടക്കേ അറ്റത്ത് കാണുന്ന പുഴ, ഇവിടെ പുഴ വന്ന് ചേരുന്നത് കാണാം. ഇതാണ് പെരിങ്ങലിലേക്ക് എത്തുന്നതിൽ കൂടുതൽ ജലം എത്തിക്കുന്ന പുഴ ഭാഗം. ഇതാണ് പറമ്പിക്കുളം ആറാണ് കാണുന്നത്. ഇതിൻ്റെ ഈ പുഴയുടെ രണ്ട് ചുറ്റിനും വളരെ എന്താ പറയുക അതിമനോഹരമായ വനപ്രദേശമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മൾ ഒരു കൊമ്പൻ കുട്ടി എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഈ പ്രദേശത്തെയാണ് ഒരു കൊമ്പൻ കുട്ടി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ ചാലക്കുടി പുഴയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയായ കാരപ്പാറയാറ് വഴിതിരിഞ്ഞു പോകുന്നത് കാണാം. ഈ കാരപ്പാറ
ആറ് എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെല്ലിയാമ്പതിയിലെ ഉന്നതമായ മലനിരകളിൽ നിന്ന്, ഏറ്റവും ഉയരം കൂടിയ മലനിരകളിൽ നിന്നാണ് കാരപ്പാറ ആറിൻ്റെ ഉത്ഭവം. നെല്ലിയാമ്പതി തേയിലത്തോട്ടങ്ങൾക്ക് വശത്തോട് ചേർന്നിട്ട് അവിടെ ജനവാസയോഗ്യമായ വളരെ ജനവാസമുള്ള പ്രദേശങ്ങളുണ്ട്, എസ്റ്റേറ്റുകളുണ്ട്. അതെല്ലാം വിട്ട് പിന്നീട് വനത്തിലൂടെ തന്നെയാണ് കൂടുതലും ഒഴുകുന്നത്. അതും വളരെ നിബിഡമായ വനത്തിലൂടെ തന്നെയാണ് ഒഴുകുന്നത്. ഞാനൊരിക്കൽ പോയിട്ടുണ്ട് ഈ കാരപ്പാറ നദിയിലൂടെ കുറച്ച് ഭാഗം. വളരെ ഒരു എക്സൈറ്റഡ് ഫീലിംഗ് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എനിക്കതിനെ കുറിച്ച് പറയാനായിട്ട്. ഇനി ഇവിടെ നിന്ന് ഒരു കൊമ്പൻകുട്ടിയിൽ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും നദി രണ്ടായി പിരിഞ്ഞു പോകുന്നത് കാണാം. ഇതാണ് ഷോളയാറ്. നമുക്ക് ഷോളയാറിലൂടെ മേലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പെരിങ്ങൽക്കുത്തിൻ്റെ അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം കണ്ട നദിയിൽ കാര്യമായി ജലമൊന്നുമില്ലാതെ വറ്റിക്കിടക്കുന്നത് കണ്ട്. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ നദിയിലും അതുപോലെ വറ്റിക്കിടക്കേണ്ടതായിരുന്നു. പക്ഷേ കുറേശ്ശെ ജലം നമുക്ക് കാണാം നോക്കിക്കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുറ്റിനും വളരെ മനോഹരമായ മഴക്കാടുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഷോളയാർ അണക്കെട്ട് കെട്ടി ജലലഭ്യത ഇല്ലാതാക്കിയിട്ട് പോലും അത്യാവശ്യം ജലം അവിടെയുണ്ടെന്ന് തന്നെ പറയാം. ഇതാണ് പ്രസിദ്ധമായ കേരള ഷോളയാർ അണക്കെട്ട്. രണ്ട് അണക്കെട്ടുകളുണ്ട്. ഇത് 400 മീറ്റർ നീളത്തിൽ ആദ്യത്തെ അണക്കെട്ട്, ഇത് ചെറിയൊരു അണക്കെട്ട്. ഈ അണക്കെട്ടിലേക്ക് പോകാൻ പ്രത്യേക പെർമിഷൻ എല്ലാം വേണ്ടി വരും. നമ്മളുടെ റോഡ് പോകുന്നത് ഏകദേശം ഈ സൈഡിലൂടെയാണ്, മലയുടെ താഴ്വാരത്തുകൂടെ. നമുക്ക് ഡാം കാണാൻ നിർവാഹമൊന്നുമില്ല. ഡാമിലേക്ക് പോകണമെങ്കിൽ പ്രത്യേക പെർമിഷൻ എടുത്ത് തന്നെ പോകേണ്ടി വരും. വനവകുപ്പിൻ്റെ കയ്യിൽ നിന്നല്ല, ഇലക്ട്രിസിറ്റിക്കാരുടെ കയ്യിലാണെന്ന് തോന്നുന്നു അതിൻ്റെ. അപ്പോൾ ഇത് കേരള ഷോളയാർ എന്നാണ് പറയപ്പെടുന്ന നമ്മുടെ ഷോളയാർ അണക്കെട്ടാണ് കാണുന്നത്. വളരെ വലിയൊരു പ്രദേശം തന്നെ കാട് വെള്ളത്തിനടിയിലായത് കാണാം. വളരെ മനോഹരമായ മഴക്കാടുകളാണ് ഇവിടെയുള്ളത്. ഷോളയാർ അണയുടെ ഒരു മറ്റൊരു പ്രത്യേകത നോക്കേണ്ടത്, ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 800 മീറ്റർ ഉയരത്തിലെത്തി കഴിഞ്ഞു. നമ്മൾ ഇവിടെ നിന്ന് കുറച്ചുകൂടി മേലേക്ക് പോയി കഴിഞ്ഞാൽ കേരള തമിഴ്നാട് ബോർഡറാണ്. ഇത് മലക്കപ്പാറ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഈ തേയിലത്തോട്ടങ്ങൾ കാണുന്നതെല്ലാം തമിഴ്നാട്ടിലാണ്, വാൽപ്പാറ ഏരിയയാണ്. വാൽപ്പാറയിലാണ് അപ്പർ ഷോളയാർ എന്നു പറയപ്പെടുന്ന അണക്കെട്ടുള്ളത്, ഷോളയാർ നദിയിൽ തന്നെയുള്ള. 1965 തമിഴ്നാട് സർക്കാർ പണിത അണക്കെട്ടാണത്. കാരണം തമിഴ്നാട് ഭൂപ്രദേശത്ത് പെയ്യുന്ന മഴ കേരളത്തിലേക്ക് ഒഴുകുന്നു. അപ്പോൾ അവർക്ക് അത് വേണം, അവർക്ക് കൃഷി ചെയ്യാൻ ജലം വേണമെന്നെല്ലാം പറഞ്ഞ് അത് അവിടെ അണകെട്ടി അവർ വെള്ളമെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഷോളയാർ നദി മുകളിലോട്ട് പോകുന്നത്. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളിലൂടെ, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, അതിമനോഹരമായ നിബിഡമായ വനപ്രദേശങ്ങളായിരുന്നു ഇവിടെ. ബ്രിട്ടീഷുകാർ വന്നിട്ടാണ് ഇവിടെ തേയിലത്തോട്ടങ്ങളാക്കിയത്. എന്തായാലും ഈ കാണുന്ന ആനമലനിരകളിലെ ചോലവനങ്ങൾ കണ്ടില്ലേ, ഈ ചോലവനങ്ങളിൽ നിന്നാണ് നമ്മുടെ ഷോളയാറിൻ്റെ ഉത്ഭവം. ഷോളയാർ അണക്കെട്ടിൽ നിന്ന് കേരള ഷോളയാറിലേക്ക് ജലം തുറന്നുവിടാറുണ്ട്. തുറന്നുവിടുന്നതിന് മുമ്പ് തമിഴ്നാട് സർക്കാർ ഏകദേശം 25 MW ഒരു പവർ ഹൗസ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ആ ജലമാണ് കേരള ഷോളയാറിലേക്ക് വിടുകയും നമ്മുടെ ചാലക്കുടി പുഴയിലേക്ക് ആ ജലം വന്നു. ഇത് നമ്മൾ വീണ്ടും ഒരു കൊമ്പൻകുട്ടിയിൽ വന്നു. ഷോളയാറിന് പകരം നമ്മൾ ഇടത്തെ കൈ വഴി പിടിച്ച് മേലേക്ക് പോവുകയാണ്. ഇതാണ് പറമ്പിക്കുളം ആറ്. പ്രസിദ്ധമായ പറമ്പിക്കുളം വന്യജീവി സങ്കേതം ഈ നദിയുടെ പരിസരങ്ങളിൽ ആയി സ്ഥിതി ചെയ്യുന്നു. വന്യജീവി സമ്പത്തുകൊണ്ട് വളരെ പ്രസിദ്ധമാണ്. എപ്പോൾ പോയി കഴിഞ്ഞാലും ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലും ഒരു കടുവയെ അല്ലെങ്കിൽ ഒരു കൂട്ടം മാനിനെ, കാട്ടുപോത്തുകളെ, ആനകളെ ധാരാളമായി കാണാൻ കഴിയുന്ന പ്രദേശമെന്ന് തന്നെ പറയാം. ഇതാണ് കുരിയാർകുട്ടി എന്ന് പറയുന്ന ട്രൈബൽ സെറ്റിൽമെൻ്റാണ് ഈ കാണുന്നത്. കുരിയാർകുട്ടിയിൽ നിന്ന് നദി രണ്ടായി തിരിയുന്നുണ്ട്. ഈ വലത്തോട്ട് പോകുന്ന നദിയാണ്
നമ്മൾ പറമ്പിക്കുളം ഡാമിലേക്കാണ് എത്തിച്ചേരുക. പറമ്പിക്കുളം ഡാം 1965 പറമ്പിക്കുളം ആളിയാർ പദ്ധതിയുടെ പ്രകാരമായി തമിഴ്നാട് സർക്കാർ കേരളത്തിൽ 3 അണക്കെട്ടുകൾ ഉണ്ടാക്കുകയും തമിഴ്നാട്ടിൽ ഒരു അണക്കെട്ട്, നമ്മൾ നേരത്തെ പരിചയപ്പെട്ട അപ്പർ ഷോളയാർ ഡാം, ഇതായി കാണുന്നത്. പറമ്പിക്കുളം അണക്കെട്ട് വളരെ വലിയൊരു അണക്കെട്ടാണ്. ഒരുപാട് വനപ്രദേശം ജലത്തിനടിയിലായിട്ടുണ്ട്, എങ്കിലും സംരക്ഷിത വനമായി ചുറ്റുമുള്ള ഭാഗം നിലനിർത്തിയിരിക്കുന്നതിനാൽ വളരെയധികം മനോഹരമായ ഒരു കാട് ദൃശ്യാനുഭവം തന്നെയുണ്ട് പറമ്പിക്കുളത്തേക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് പറമ്പിക്കുളം 6-ൻ്റെ ഉത്ഭവവും 1800 മീറ്ററിലേറെ ഉയരമുള്ള ആനമല മലനിരകളിൽ നിന്നാണ്. ഈ പറമ്പിക്കുളം 6-ന് തൊട്ടു ഇടത്തു മാറി ഈ കാണുന്നതാണ് തൂണക്കടവ് ഡാം. ഇവിടെ വളരെ ചെറിയൊരു ഡാം നിർമ്മിച്ചിട്ടുണ്ട്. ഈ തൂണക്കടവ് ഡാമിൻ്റെ കുറച്ച് മാറിയിട്ട് ചെറിയ മറ്റൊരു ഡാം കാണുന്നത് പെരുവാരിപ്പള്ളം ഡാം. പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഡാമുകളെല്ലാം പരസ്പരം ബന്ധിതമാണ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ അപ്പർ ഷോളയാർ ഡാമിൽ നിന്ന് ജലം ഒരു വലിയൊരു പെൻസ്റ്റോക്ക് വഴി, ഇത് വളരെ ഉയരമുള്ള ഭാഗമാണ്, 1600 മീറ്റർ മുകളിൽ നിന്ന്, ഇത് ഒരു 600 മീറ്റർ മുകളിലുള്ള പ്രദേശമാണ് പറമ്പിക്കുളം ഏരിയ. അങ്ങോട്ട് ഒരു പെൻസ്റ്റോക്ക് വഴി 600 അല്ലെങ്കിൽ 800 മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, ഇതാ ഇവിടെ എത്തിച്ച് ഇവിടെ ഒരു 70 MW വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ആ ജലം പറമ്പിക്കുളം 6-ൽ എത്തുന്നു. പറമ്പിക്കുളം 6-ൽ നിന്ന് കനാല് വഴി തൂണക്കടവ് 6-ലേക്ക് എത്തിക്കുന്നു. പെരുവാരിപ്പള്ളം ഡാമിലെ ജലവും തൂണക്കടവ് ഡാമിലേക്ക് കനാൽ വഴി എത്തിച്ച് ടോപ്പ് സ്ലിപ്പ് എന്നറിയപ്പെടുന്ന തമിഴ്നാടിൻ്റെ ഒരു പ്രദേശത്തിലേക്ക് ഒരു കനാൽ വഴി ജലം കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതാ ഈ ഭാഗത്തെവിടെയും, ഇതാ ഈ കാണുന്നതാണ് ടോപ്പ് സ്ലിപ്പ് എന്നറിയപ്പെടുന്ന പ്രദേശം. നല്ല ഉയരമുള്ള പ്രദേശമാണ്. ഇവിടെ വരെ കനാലിൽ വെള്ളമെത്തിച്ച് അവിടെ നിന്ന് പെൻസ്റ്റോക്ക് വഴി താഴോട്ട് വെള്ളമെത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം കനാലിലൂടെ ഒഴുക്കി തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ആളിയാർ ഡാമിലേക്ക് ജലമെത്തിക്കുന്നു. ഇതാണ് ആളിയാർ ഡാം. ഈ ആളിയാർ ഡാം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതപ്പുഴയുടെ ഒരു കൈവഴിയായ ചിറ്റൂർ പുഴ തമിഴ്നാട്ടിലെത്തുമ്പോൾ അത് ആളിയാർ നദിയായി ഈ കാണുന്ന 2000 മീറ്ററിലേറെ ഉയരമുള്ള ആനമുടി മലനിരകളിൽ നിന്ന് തന്നെയാണ് ഈ നദികളെല്ലാം ഉത്ഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാലക്കുടി പുഴകളിലെ നല്ലൊരു പങ്ക് ജലവും ഈ ആളിയാർ ഡാമിലെത്തുന്നു. തമിഴ്നാട് സർക്കാർ ഇവിടെയെല്ലാം ഈ കാണുന്ന കൃഷിസ്ഥലങ്ങളിലേക്കെല്ലാം ജലം ഉറപ്പുവരുത്തുന്നത് നമ്മുടെ ഭാരതപ്പുഴയിലെയും ചാലക്കുടിയാറിലെയും ജലം കൊണ്ടാണ്. തമിഴ്നാട് സർക്കാരിൻ്റെ അധീനതയിലുള്ള പ്രദേശങ്ങളിൽ തന്നെ പെയ്യുന്ന വെള്ളമാണ്, കുറേയൊക്കെ കേരളത്തിൽ പെയ്യുന്ന വെള്ളം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ കരാർ പ്രകാരം കേരളത്തിന് നൽകേണ്ട ജലം അവർ ചിറ്റൂർ പുഴയിലേക്ക് നമ്മുടെ പാലക്കാട് വഴി ഭാരതപ്പുഴയിലേക്ക് എത്തിക്കും എന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. പലപ്പോഴും ജലം ലഭിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്, ലഭിക്കാറില്ല എന്നതും സത്യമാണ്. എന്തായാലും അതൊരു വസ്തുത. ഇനി ചാലക്കുടി പുഴയിലെ മറ്റു പോഷക നദികളെക്കുറിച്ച് കൂടി ഞാൻ വിവരിക്കാം. ഇതാ ഈ തൂണക്കടവ് 6-ൻ്റെ നദി ഇങ്ങനെ വരുന്നു, പെരുവാരിപ്പള്ളം 6 ഇതിങ്ങനെ വരുന്നു, പറമ്പിക്കുളം 6-ൻ്റെ ജലം ഇങ്ങനെ വരുന്നു. ഇതുകൂടാതെ ഒരു വലിയൊരു പോഷക നദി കൂടിയുണ്ട്, ഡാമൊന്നുമില്ലാത്തത്, കേരളത്തിലൂടെ തന്നെ ഒഴുകുന്ന നദിയാണ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ തെക്കേയറ്റത്തുള്ള കരിമല മുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന തേക്കടിയാറും ഈ പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ഒരു വെട്ടിയാറും, അങ്ങനെ 2 നദികൾ കൂടി ഇവിടെ കുരിയാർകുട്ടിയിൽ വച്ച് ഒത്തുചേരുന്നു, പറമ്പിക്കുളമായി 6-ആയി മാറുന്നു. ഇതാണ് ചാലക്കുടി പുഴയുടെ ഉത്ഭവം, പോഷക നദികൾ. ഇതിൽ ഞാൻ പറയാതെ വിട്ട ഒരു നദി എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മയിലുള്ളത് ചാർപ്പത്തോടാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. ഒരു ചെറിയൊരു നദിയാണ്, പക്ഷേ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം കൊണ്ട് പ്രസിദ്ധമാണ്.
അതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലേക്ക് പോകുമ്പോൾ ഈ ഭാഗത്തൊരു റോഡ് സൈഡിൽ വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണാം, ചാർപ്പ വെള്ളച്ചാട്ടം. ചാർപ്പ നദിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നദിയെക്കുറിച്ച് പറയാനുള്ളത്. നദിയിലെ വളരെ വലിയൊരു ഭാഗം ജലം പറമ്പിക്കുളം ആളിയാർ പദ്ധതി പ്രകാരം ആളിയാർ ഡാമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത് ചാലക്കുടി പുഴയ്ക്ക് നഷ്ടമാകുന്നു. അതുകൂടാതെ ചാലക്കുടി പുഴയിലെത്തുന്ന ജലത്തിൻ്റെ വളരെ വലിയൊരു ഭാഗം ഇടമലയാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടമലയാറിലേക്ക് ഒരു കനാൽ കുഴിച്ച് ഒരു കനാൽ നിർമ്മിച്ച് ആ കനാൽ വഴി ഇടമലയാർ ഡാമിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതാണ് ഇടമലയാർ ഡാം. ഇടമലയാർ അണക്കെട്ടി കാണുന്നത്. ഇവിടെ ഒരു 70 മെഗാവാട്ടിൻ്റെ വൈദ്യുത നിലയമുണ്ട്. ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം പെരിയാറിലേക്കാണ് എത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ചാലക്കുടി പുഴയിൽ നിന്ന് ഒരുപാട് ജലം തമിഴ്നാട്ടിലേക്ക് ജലസേചനത്തിന് പോകുന്നുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് കുറച്ച് ഭാഗം നമുക്ക് നിളയിലേക്ക് ഭാരതപ്പുഴയിലേക്ക് ലഭിക്കുന്നുണ്ട് കരാർ പ്രകാരം. അതുപോലെ ചാലക്കുടി പുഴയിൽ നിന്ന് തന്നെ നല്ലൊരളവ് ജലം പെരിയാറിൻ്റെ കൈവഴിയായ കല്ലാറിലേക്ക് ഇടമലയാറിലേക്ക് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ജലം മാത്രമാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ചാലക്കുടി പുഴയിലുള്ളത്. ഇതാണ് വസ്തുത. കിരൺ, ഞാൻ എന്നാൽ അതിരപ്പള്ളി പദ്ധതിയെക്കുറിച്ച് കൂടി അല്പം കാര്യങ്ങൾ പറഞ്ഞേക്കാം. ഇതാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. അതിരപ്പള്ളി പദ്ധതിയാണ് എന്നാണ് പേരെങ്കിൽ കൂടി വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന് സമീപമാണ് നിർദ്ദിഷ്ട അതിരപ്പള്ളി ഡാം ഇത് ചെയ്തിരിക്കുന്നത്. പെരിങ്ങൽക്കുത്ത് ഡാമാണ് മേലെ കാണുന്നത്. ഈ കാണുന്നത് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഇതാ ഈ കാണുന്നതാണ് വാഴച്ചാൽ പാലം. ഈ വാഴച്ചാൽ പാലത്തിനും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനും ഇടയിലായി ഇതാ ഈ ഭാഗത്ത് ഒരു 300 മീറ്റർ നീളത്തിൽ 27 മീറ്റർ ഉയരത്തിൽ ഒരു ഡാം പണി കഴിപ്പിക്കുക എന്നതാണ് ഇപ്പോഴത്തെ നിർദ്ദിഷ്ട അതിരപ്പള്ളി പദ്ധതി പ്രൊജക്റ്റ്. ഇങ്ങനെ ഒരു 130 ഹെക്ടർ വനം ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് മുറിച്ച് നീക്കേണ്ടി വരും. ഇതാ ഇങ്ങനെ ഇതിൽ 104 ഹെക്ടർ വനം ജലത്തിനടിയിലാകുമെന്നാണ് കണക്ക്. ഇതാണ് ഇവിടെയാണ് ഡാം ഉണ്ടാകുക. ഇതാണ് നിർദ്ദിഷ്ട റിസർവോയറിൻ്റെ വലിപ്പം. ഇങ്ങനെയാണ് ഉണ്ടാകുക. ഇതിൽ നിന്ന് 1.5 മെഗാവാട്ട് ശേഷിയുള്ള 2 ജനറേറ്ററുകൾ, അപ്പോൾ മൊത്തം 3 മെഗാവാട്ട്. ഈ നിർദ്ദിഷ്ട ഡാമിൻ്റെ 400 മീറ്റർ താഴെയായി ജനറേറ്ററുകൾ സ്ഥാപിക്കുന്നു. 2 ജനറേറ്ററുകൾ സ്ഥാപിച്ച് പുഴയിലെ ഇപ്പോഴത്തെ നീരൊഴുക്ക് വേനൽക്കാലത്തെ നീരൊഴുക്കിന് സമാനമായ അളവിൽ ജലം പുഴയിലേക്ക് എപ്പോഴും ഒഴുക്കിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അതേസമയം ബാക്കി വരുന്ന ജലം എന്നാൽ നമ്മുടെ പെരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്ന്, അതായത് ചാലക്കുടി പുഴയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന മുഴുവൻ ജലവും ഇവിടെ സമാഹരിച്ച് ഈ പറയുന്നത് പോലെ 3 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് സ്ഥിരമായിട്ട് ജലപ്രവാഹം ഉറപ്പുവരുത്തും. അപ്പോൾ 3 മെഗാവാട്ട് വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിച്ച് പുഴയിൽ ജലലഭ്യത ഉറപ്പുവരുത്തുകയും പീക്ക് ടൈമിനെ കണക്കാക്കി ഒരു കനാലും 4.5 കിലോമീറ്റർ പെൻസ്റ്റോക്ക് പൈപ്പും ബാക്കിയുള്ള ഭാഗം കനാലുമായി ഇവിടെ ഈ കണ്ണങ്കുഴിത്തോടിൻ്റെ കരയിൽ 80 മെഗാവാട്ടിൻ്റെ 2 ജനറേറ്ററുകൾ സ്ഥാപിക്കുന്നു. അങ്ങനെ മൊത്തം 160 മെഗാവാട്ടിൻ്റെ ഒരു വലിയ പദ്ധതിയാണ്. 160 മെഗാവാട്ട് സ്വരൂപിക്കും. പക്ഷേ ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക വൈകുന്നേരം
4 മണി തുടങ്ങി 8 മണി വരെയുള്ള സമയത്തെ പീക്ക് സമയത്ത്, 4-6 മണി തുടങ്ങി 10 മണി വരെ ആ വൈകുന്നേരം സമയത്ത്, ബാക്കി 20 മണിക്കൂറും ജലം നമ്മൾ വഴച്ചാൽ അതിരപ്പള്ളി ഡാമിനകത്ത് സംഭരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ പ്രധാനമായും പരിസ്ഥിതിവാദികൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇത് ഒരു പ്രധാനപ്പെട്ട ആനത്താര ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. വാഴച്ചാൽ വന ഡിവിഷനിൽ നിന്നും പൂയംകുട്ടി വന ഡിവിഷനിലേക്ക് പോകുന്ന ആനത്താര തടയപ്പെടും. അത് ഒരു പോയിൻ്റ്. രണ്ടാമത്, ആദ്യത്തെ പോയിൻ്റ് സത്യത്തിൽ വനം നഷ്ടപ്പെടുമെന്നുള്ളത് തന്നെയാണ്. ചാലക്കുടിപ്പുഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ 5-ാമത്തെ വലിയ പുഴയാണ് 144 കിലോമീറ്റർ നീളമുള്ള ചാലക്കുടിപ്പുഴ. പക്ഷേ മത്സ്യവൈവിധ്യത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഭാരതത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പുഴയാണെന്ന് കാണാം. 104 സ്പീഷീസ് മത്സ്യങ്ങൾ ഇവിടെയുള്ളതിൽ 5 ഇനം ലോകത്ത് തന്നെ വേറെ എവിടെയും കാണാനാകാത്ത തരം, അത്രയും പ്രത്യേകത നിറഞ്ഞ ഒരു മത്സ്യ വൈവിധ്യം അല്ലെങ്കിൽ ജൈവസമ്പത്ത് ഈ പുഴയ്ക്കുണ്ട്. പിന്നെ ഈ വാഴച്ചാലിനും പെരിങ്ങൽക്കുത്തിനുമിടയിൽ കുറച്ചു വനമാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ കൂടി ഈ വനം ജൈവസമ്പത്തിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വനമാണ്. അത് ഒരു പോയിൻ്റ്. പിന്നെ രണ്ടാമതായി പറയുകയാണെങ്കിൽ ആനത്താര നഷ്ടമാകുന്നു. മൂന്നാമതായി പറയുകയാണെങ്കിൽ ആദിവാസികളുടെ, നമ്മുടെ കേരളത്തിലെ കാടർ എന്ന ഈ ചാലക്കുടി പുഴയോരത്ത് മാത്രം കാണപ്പെടുന്ന കാടർ എന്ന ആദിവാസി കോളനികൾ, ഇവിടെയുള്ള പുകലപ്പാറ കോളനിയും ഇവിടെയുള്ള വാഴച്ചാൽ കോളനിയും മാറ്റി സ്ഥാപിക്കേണ്ടി വരും. അവരുടെ ഉപജീവന മാർഗം തടസ്സപ്പെടും. നാലാമതൊരു പോയിൻ്റ്, പുഴമെലിയും, പുഴയുടെ തുടർച്ച നഷ്ടപ്പെടും. അതിരപ്പള്ളി പദ്ധതിയിലേക്ക് ജലലഭ്യത ഇല്ലാതാകും. അങ്ങനെയെല്ലാമാണ് പരിസ്ഥിതിവാദികളുടെ പോയിൻ്റ്. പരിസ്ഥിതി പ്രവർത്തകർ ഇങ്ങനെയെല്ലാമാണ് പറയുന്നത്. പക്ഷേ വൈദ്യുതി വകുപ്പിൻ്റെ കണക്കുകൾ എടുത്തു നോക്കിയാൽ വൈദ്യുതി വകുപ്പ് പറയുന്നത് അവർ റിസർച്ച് ചെയ്തു എന്നാണ് പറയുന്നത്. റിസർച്ച് ചെയ്ത് ആനത്താരയ്ക്ക് കോട്ടം സംഭവിക്കില്ല എന്ന് പറയുന്നു. വനത്തിൽ ഏറിയ പങ്കും തേക്ക് പ്ലാന്റേഷനാണ്. ഒരൽപ്പം മാത്രമേ സ്വാഭാവിക വനം നഷ്ടപ്പെടുന്നുള്ളൂ. ആദിവാസികളെ പുനരധിവസിപ്പിക്കൽ അത്ര വലിയ പ്രശ്നമല്ല എന്നവർ പറയുന്നു. അവർ പറയുന്നത് കേരളത്തിൽ ഇപ്പോഴത്തെ നിലയനുസരിച്ചിട്ട് 10% എന്ന തോതിൽ വൈദ്യുതിയുടെ ആവശ്യകത ഓരോ വർഷവും 10% എന്ന നിലയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. വൈകുന്നേരം പീക്ക് സമയത്തെ വൈദ്യുത നില വളരെ ദാരിദ്ര്യത്തിലാണ് കേരളം ഇപ്പോൾ. അപ്പോൾ ഇത്തരമൊരു പദ്ധതിയുടെ ആവശ്യമുണ്ട്. അല്പം പാരിസ്ഥിതിക വില കൊടുത്താലും ഇത് കേരളത്തിന് വളരെ അത്യാവശ്യമായ ഒരു പദ്ധതി എന്നതാണ് അവരുടെ അവകാശവാദം. ചാലക്കുടിപ്പുഴയിൽ ജലമുഴുക്കു നിലക്കില്ല. അതായത് ഈ 3 മെഗാവാട്ട് വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ചാലക്കുടിപ്പുഴയിൽ ജലം ഉണ്ടാകും. പിന്നെ അവർ പ്രത്യേകമായിട്ട് പറയുന്നത് യഥാർത്ഥത്തിൽ പരിസ്ഥിതി പ്രവർത്തകർ പറയുന്ന ഒരു കാര്യം ജലലഭ്യത കുറയുമെന്നതാണ്. നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡുകാർ പറയുന്നത് ജലലഭ്യത കൂടുമെന്നാണ്. അതിന് കാരണമായി പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, പെരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്ന് ഇടമലയാർ ഡാമിലേക്ക് കനാൽ വഴി വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു പദ്ധതി വരുന്നതോടെ അവർ അത് ഇവിടെ ബ്ലോക്ക് ചെയ്യും, ഇടമലയാറിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് നിർത്തും. അപ്പോൾ സ്വാഭാവികമായും ചാലക്കുടി പുഴയിൽ ജലലഭ്യത കൂടും. ഇതാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളാണ് ഇതിലെ വസ്തുത. ഇനി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അതല്ലെങ്കിൽ കേരളത്തിലെ മറ്റു പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠനം നടത്തുകയും ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ഇവിടെ പങ്കുവെച്ചു എന്ന് മാത്രം. ഇതിൽ ഒരുപക്ഷെ ചിലപ്പോൾ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടാകാം.
എങ്കിലത് തിരുത്തുക. നന്ദി.